ബാക്ക് ടു ഗെയിമിംഗ് ക്ലാസ് ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മുടെ കിഡ്ക്ക് നെർഫ് ഗൺ അൺബോക്സിങ് വീഡിയോ ആണ് ഗൈസ്. അപ്പം ഞാൻ ഒരാഴ്ചയോളം വീഡിയോ ഇട്ടില്ല. ഈ നെർഫ് ഗൺ 25-ാം തീയതി എന്ന് പറഞ്ഞാൽ അപ്പോൾ അതൊരു ഡിലേ ആയി 31 വരെ ഇന്ന് വരെ ഞാൻ നോക്കിയിട്ടുണ്ടെന്ന് അവരെ വിളിച്ച് പറഞ്ഞ ഡിലേ ആണ്, എന്തുകൊണ്ട് ഷിപ്പിംഗ് സീൻ എന്നാണ്. അതുകൊണ്ട് അതാണ് ഞാൻ ഒരാഴ്ചയോളം വീഡിയോ എടുക്കാതിരുന്നത്. അപ്പം ഇന്ന് നമ്മളുടെ അൺബോക്സിങ് ഒരു പടക്കം എടുത്ത് നോക്കണം. അപ്പോൾ അതിൻ്റെ ഫയറിങ് റേറ്റും കാര്യങ്ങളും വില എത്ര അതെല്ലാം നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോക്ക് അപ്പോൾ ഇതാണ് നമ്മുടെ സാധനം, നമ്മുടെ നെർഫ് ഗൺ. അപ്പോൾ ഇത് ഇന്നാണ് കഴിച്ചത്. അപ്പോൾ ഇന്നാണ് ഈ സംഭവം വന്നത്. അപ്പം നല്ലൊരു പ്രൊഡക്റ്റാണ് തന്നെ. ഞാൻ അൺബോക്സ് ചെയ്തില്ല. നെർഫ് ഗൺ പൊതുവേ നല്ലൊരു സംഭവമാണ്. അപ്പം നമുക്കിത് അൺബോക്സ് ചെയ്തു. ഇതാണ് കാശ് നമ്മുടെ ഐറ്റം നെർഫ്. ഇതിനകത്തിൻ്റെ ഗൈഡും പിന്നെ മാനുവലൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇതാണ് കാശ് നമ്മുടെ സാധനം. ഇതാണ് നെർഫ്. ഇവൻ ഏത് വെടലാണെന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ സാധനം, ഇതിൻ്റെ കണ്ണ്. അപ്പം നമുക്കിത് അൺബോക്സ് ചെയ്ത് തുറന്ന് നമ്മൾ കാണിച്ച് സെറ്റാക്കി തരാം. വിജയ് മിറ ടാൻ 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 ടാൻ. ഇതാണ് നമ്മുടെ ഐറ്റം നെർഫ്. ഇത് അതിൻ്റെ ഓരോന്നിങ്ങനെ നൈസിലിങ്ങനെ ടക്ക് ടക്ക് ഇങ്ങനെ പൊട്ടിച്ച് ഓരോന്നും ഇതിങ്ങനെ. ഇതാണ് നമ്മുടെ കാരണം ഇത് എത്ര ബുള്ളറ്റ് ഉണ്ട്, എത്ര ബുള്ളറ്റ് എന്ന് അറിയില്ല. ബുള്ളറ്റൊക്കെ ഉണ്ട്. എത്ര ബുള്ളറ്റ് ഉണ്ടെന്നൊന്നും അറിയാൻ മേല. അയ്യോ ഇതെങ്ങനെ എടുക്കും. അപ്പം ഇതെല്ലാം എടുത്തിട്ട് ഇതിൻ്റെ ബോക്സ് കൂടെ എടുത്ത് നമ്മൾ താഴ്ന്നില്ല. മാനുവൽ എടുത്ത് വെച്ച് കസ്റ്റഡി എടുത്തുകൊണ്ടില്ല. ഇതാണ്. അപ്പോൾ നമുക്കിത് ഇനി ഫിറ്റ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ നോക്കാം. എനിക്കിത് അറിയാം, ഞാനത് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാലും ജസ്റ്റ് ഒരു മാനുവൽ തന്ന സ്ഥിതിക്ക് നമുക്ക് ആ മാനുവൽ നോക്കിയത്. ഇതാണ് എൻ്റെ മാനുവൽ വരുന്നത്. ഇതാണ് എൻ്റെ മാനുവൽ. അപ്പോൾ നമുക്കത് ഫിറ്റ് ചെയ്യുന്ന പരിപാടി നോക്കാം. ഫുൾ സാധനമാണ്. ആദ്യം ബുള്ളറ്റ് എന്നാലും ഇത് ലോഡ് ചെയ്യുന്നത്. ഇതിങ്ങനെ ലോഡ് ചെയ്ത് വെച്ചിട്ട് ഇവിടെ കയറി ഇങ്ങനെ നോക്കിയുമ്പോൾ ഉണ്ട് ബുള്ളറ്റ് ഇടുന്ന ആ സംഭവം വരും. ആ ബുള്ളറ്റ് ഇടുന്ന സാധനം. ഇനി നമുക്ക് ആ ബുള്ളറ്റൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ബുള്ളറ്റ് എല്ലാം മാറി തറയിലോട്ട് ഇങ്ങനെ ഇടുക. കവർ എടുത്തിങ്ങോട്ട് മാറ്റിയിടുക. ഇങ്ങനെ അതിൻ്റെ ഇവിടെ ഒരു ആരോ എടുത്തിട്ടുണ്ട്. ബുള്ളറ്റ് ഏത് സൈഡിലോട്ടായിട്ടുണ്ടായിരുന്നു ആ മെമ്പർ ഈ അറ്റം ഈ ഉണ്ട്. അപ്പം ഇങ്ങനെ ഇട്ട് ഓരോ ബുള്ളറ്റായിട്ട് ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ട് ഇതാണ് വേണ്ട. ഇതൊക്കെ റോയിട്ട് സംഭവം സെറ്റാക്കി കളി പോകുന്നുണ്ട്. എന്തോ ഓക്കെ സെറ്റ്. നമ്മൾ ഇങ്ങനെ ചുറ്റി വെച്ചു. അടുത്തതും ഓക്കെ സെറ്റ്. ഇപ്പം ഇതും വെച്ചു. ഇനി ഇതിങ്ങനെ പിടിക്കും. നമ്മളിങ്ങനെ ഹോൾഡ് ചെയ്യുന്ന സംഭവമാണ്. ഓക്കെ അതും സെറ്റ് ചെയ്ത് ഇനി നമുക്ക് ബുള്ളറ്റ് 2 ഉണ്ടാകും. ആ ബുള്ളറ്റ് 2 എടുത്തിട്ട് ഇതുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഭാഗം കാണിച്ചോളാം. ഉൾഭാഗം ഉണ്ടോ. അപ്പം ബുള്ളറ്റ് ഇങ്ങനെ ലോഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇടാൻ പറ്റത്തില്ല. ഈ ബുള്ളറ്റ് ഇടുന്ന ഈ സംഭവം ഇങ്ങനെ ഇടാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിങ്ങനെ ബാക്കിലോട്ട് ഇങ്ങനെ വലിച്ച് വെച്ചിട്ടേ നമുക്ക് ഇടാൻ പറ്റും. ബാക്കിലോട്ട് വലിച്ച് വെച്ചു. നമ്മളിങ്ങനെ കയറ്റി വെച്ചു. ഗണ്ണ് ലോഡ് ചെയ്തു. അപ്പം ഇതാണ് നമ്മുടെ ഐറ്റം. ഇതിങ്ങനെ ഇരിക്കാനും പറ്റില്ല. അപ്പം ഇതാണ് ഇങ്ങനെ പിടിച്ചത്. ഇതാണ് ഇത് 3 രീതി ഉപയോഗിക്കാൻ പറ്റും. 3 രീതി ഇത് മാത്രമായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഇതും ഇത് കുഞ്ഞൊരു തോക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇത്ര ഉള്ളത് കുഞ്ഞു തോക്കായിട്ടാണ്. അത്രയുള്ള 3 രീതി 3 രീതി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതാണ് ഒരു സാധനം. 12 ബുള്ളറ്റ് നമുക്ക് ചെയ്ത്
ഇതാണ് നമ്മൾ തോക്ക്. മറ്റേ അപ്പം ഇതാണ് ഇത്രയേ ഉള്ളൂ കഴിച്ചത് നമ്മുടെ ഈ വീഡിയോ. അപ്പം ഇതാണ് ഇപ്പം നെർഫ് വീഡിയോ പടക്കം അമ്മാതിരി പവർ പൊളി സാധനമാണ് നെർഫ് എലൈറ്റ് എന്ത് റിറ്റേലേറ്റർ എലൈറ്റ് അതാണ് ഈ തോക്കിൻ്റെ പേര്. ഇതിൻ്റെ റേഞ്ച് എന്ന് പറഞ്ഞാൽ 1500 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. പടക്കം ഒരു സാധനമാണ്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഓക്കേ.